വളരെ സന്തോഷമുള്ള ഒരു സന്ധ്യ അല്ലെങ്കിൽ ഒരു രാത്രി. കാരണം നമ്മൾ ചൂടുകൊണ്ട് വരഞ്ഞ ഒരു സമയമായിരുന്നു, പക്ഷെ ഇവിടെ ഇപ്പൊ നല്ല മഴയാണ്. അപ്പൊ നമ്മൾ ചൂടുള്ളപ്പോ നമ്മൾ എപ്പോഴും തണുപ്പ് ആഗ്രഹിക്കും, തണുപ്പുള്ളപ്പോ ചൂട് ആഗ്രഹിക്കും, ഇല്ലാത്തതിനെ എപ്പോഴും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫിലും അങ്ങനെ തന്നെയാണ് അല്ലെ? വളരെ ഹെൽത്തി മീൻസ് അൺഹെൽത്തി ആയിട്ടൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കും, ഇല്ലാത്തതിനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. ആളുകൾക്ക് ആരോഗ്യമുണ്ട് എന്ന് ചോദിച്ചാൽ ആരോഗ്യമില്ല, എന്നാ ഇല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ, ആർസിഎം എന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഞാൻ ഉൽപ്പന്നങ്ങളുടെ ചെറുതായിട്ട് ഗുണമേന്മയും വിലക്കുറവും കണ്ടു വന്ന ആളാണ്. ഏകദേശം അതേ സമയത്താണ് പ്രകൃതി ജീവനം എന്നൊരു മേഖല എനിക്ക് പരിചയപ്പെടാൻ ഇടയായത്. അപ്പൊ രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു മരുന്നുകൾ ഇല്ലാത്തൊരു ജീവിതശൈലിയെ പ്രൊമോട്ട് ചെയ്യാൻ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെ ഞാനിത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം മനുഷ്യന്റെ ദ ബേസിക് അസറ്റ് നമ്മുടെ ബോഡി തന്നെയാണ്. ഇന്ന് വൈകുന്നേരം ഒരു ലേഡി എന്നെ വിളിച്ചു, അവർ ഈ പ്രോഗ്രാമിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അവരൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-13 kilo തൂക്കം കൂടുതലുണ്ട്, അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തു. അപ്പൊ അവര് പറഞ്ഞു, ഇതൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര വിലയല്ലേ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിന്റെ വില, നമ്മുടെ ഈ ബോഡിയുടെ വില അല്ലെ, ഒരു കണ്ണു കൊടുത്താൽ, ഒരു ഹാർട്ട് കൊടുത്താൽ, ഒരു ലിവർ കൊടുത്താൽ, ഇതിനൊക്കെ കൂടി ലക്ഷക്കണക്കിന് രൂപ കിട്ടും. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ വില എത്രയാണ്? അപ്പൊ അവര് പറഞ്ഞു, അതൊക്കെ ശരിയാണ്, നമ്മുടെ ശരീരത്തിന് നമ്മൾ എപ്പോഴാ മൂല്യം കണ്ടെത്തുകയെന്നറിയോ? ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ മൂല്യം കണ്ടെത്തും. അതുവരെ നമ്മൾ വളരെ ഫ്രീ ആണ്, നമ്മൾ ഇതിനെ കുറിച്ചും ബോധേടല്ല. ഒരു വാഹനം വാങ്ങിച്ചാൽ കൃത്യം ആദ്യത്തെ 1000 kilometer കഴിയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു സെക്കൻഡ് പോലും വൈകാതെ കൊണ്ട് സർവീസ് ചെയ്യും. അത് 5000 വരുമ്പോഴും 10000 വരുമ്പോഴും, അത് 2-wheeler ഫോർ വീലറോ വാട്ടെവർ ഇറ്റ് ഈസ്, നമ്മൾ തീർച്ചയായിട്ടും സർവീസ് ചെയ്യും. ഈ ശരീരമാകുന്ന വാഹനത്തിന് ദർ ഇസ് നോ സർവീസ്. എപ്പോഴാണോ അത് വണ്ടി പണി മുടക്കുന്നത് അന്ന് നമ്മൾ ഷെഡിൽ കയറ്റും. ആ ഷെഡിന് നമ്മൾ പറയുന്ന പേരാണ് ആശുപത്രി. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വി ഹാവ് ടു ബി ഹെൽത്തി. ആരോഗ്യം ഒരിക്കലും കഴിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുമോ? ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടും. ഒരുപാട് ഫാക്ടേഴ്സ് ആണ്, ഒരുപാട് കോൺട്രിബ്യൂട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട് ഹെൽത്തിന്. നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ആരോഗ്യത്തിന്റെ ഒരു നല്ല അവസ്ഥയ്ക്ക് വളരെ അത്യാവശ്യമാണ്. വളരെ നിസ്സാരമെന്ന് കരുതുന്ന എൻ്റെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് നേരിട്ട് വരാറുണ്ട്, ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഞാൻ അവരുടെ പശ്ചാത്തലം നോക്കും, കാരണം ഈ പശ്ചാത്തലവും രോഗവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഉദാഹരണത്തിന് ഒരു തയ്യൽക്കാരനോ അല്ലെ തയ്യൽക്കാരിയോ ആണെങ്കിൽ, അവരെപ്പോഴും കുനിഞ്ഞിരുന്നാണ് ജോലി ചെയ്യുക. കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുമ്പോൾ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി വളരെ കുറയും, അവർ ശ്വാസം എടുക്കുന്നത് കുറവായിരിക്കും, അവർ ശ്വാസകോശത്തിന് രോഗം വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പൊ തൊഴിൽ മേഖല നമുക്ക് രോഗം ഉണ്ടാക്കും, നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ഗുരുവിന്റെ അനുഭവമാണ് എന്നെ ഈ ബിസിനസ് എന്നെ പ്രകൃതി ജീവനം എന്ന മേഖലയിലേക്ക് കൊണ്ടുവന്ന, എന്നെ അതിന് നയിച്ച ഗുരുവിന്റെ അനുഭവമാണ്. ഞാനിത് വളരെ മുൻപ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു എറണാകുളം ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ ഒരു വീട്ടമ്മയ്ക്ക് ഭയങ്കര തലവേദന, ഒരു 8 മാസമായിട്ട് തലവേദന. എറണാകുളം ജില്ലയിലെ കൊള്ളാവുന്ന എല്ലാ ഹോസ്പിറ്റലിലും കൊള്ളാവുന്ന നല്ല ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, അവരൊക്കെ കുറെ മരുന്ന് കൊടുത്തു, മരുന്ന് കഴിച്ചു, തൽക്കാലത്തേക്ക് ഒരു ശമനം, വീണ്ടും തലവേദന. അപ്പോ അദ്ദേഹം ഒരു ക്ലാസ്സില് ഈ ഒരു രോഗി മീൻസ് ഈ രോഗിയുടെ മകൻ ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, എന്റെ ഗുരു പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാൻ നിങ്ങളുടെ വീട്ടിലൊന്ന് വരാം. അങ്ങനെ അദ്ദേഹം ഈ ചെറുപ്പക്കാരന്റെ കൂടെ വീട്ടിൽ ചെന്നു. അപ്പൊ ഒരു കൊച്ചു വീട്, 2 മുറി മാത്രമുള്ള ഒരു കൊച്ചു വീട്, ഒരു അടുക്കള, ഒരു റൂം, ഒരു വരാന്ത, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ അതില് 64 വയസ്സുള്ള ഒരു അമ്മച്ചി, ക്രിസ്ത്യൻ ഫാമിലിയാണ്, നല്ല തടി, നല്ല തൂക്കം, വളരെ ഹെൽത്തി. അപ്പോ അവരുടെ പശ്ചാത്തലം നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, വീട്ടില് പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, പറമ്പുണ്ട്, ഇഷ്ടംപോലെ പണിയും, നന്നായിട്ട് അധ്വാനിക്കും, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അവർക്ക് ഒരു കാരണം, അവർക്ക് വേറെ ഒരു രോഗവും ഇല്ല, ഒരു തുമ്മൽ പോലും വന്നിട്ടില്ല അവർ, പക്ഷെ തലവേദന വന്നു. എങ്ങനെ തലവേദന വന്നു? അപ്പൊ നോക്കുമ്പോ അവിടെ അവർക്ക് രോഗം വരാനുള്ള ഒരു സാധ്യതയില്ല. അവരുടെ ഭക്ഷണക്രമം നെഗറ്റീവായിട്ടുള്ള ഫുഡുകൾ ഒന്നും കഴിക്കുന്നില്ല, നന്നായിട്ട് വിയർക്കും, നന്നായിട്ട് അധ്വാനിക്കും, പക്ഷെ അവർക്ക് ഒരു തലവേദന വിട്ടുമാറുന്നില്ല.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ അടുക്കളയില് അവര് കിടക്കുന്ന ബെഡ്റൂമില് ഒരു പുതിയ ഫ്രിഡ്ജ്. അപ്പോ എന്റെ ഗുരു അദ്ദേഹത്തോട് ചോദിച്ചു, പയ്യനോട് ചെറുപ്പക്കാരനോട് ചോദിച്ചു, നിങ്ങള് എന്നാണ് ഈ ഫ്രിഡ്ജ് വാങ്ങിച്ചത്? അപ്പൊ ആള് പറഞ്ഞു, കഴിഞ്ഞ ഓണത്തിന് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങള് ഒരു വീട്ടില് ഒരേ ഒരു മകൻ കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയും മോനും മാത്രമേ ഉള്ളൂ, അപ്പച്ചൻ നേരത്തെ മരിച്ചു. അപ്പൊ അമ്മയ്ക്ക് ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതി ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. ഫ്രിഡ്ജ് ഇടം വേറെ സ്ഥലത്തില്ല, അടുക്കള വളരെ ഇടുങ്ങിയതാണ്. അപ്പൊ ബെഡ്റൂമിലിട്ടു, ബെഡ്റൂമിൽ അമ്മ കിടക്കും, വരാന്തയില് മകൻ കിടക്കും. ഓക്കെ, അപ്പൊ എത്ര നാളായി ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട്? 8 മാസം. അമ്മയ്ക്ക് തലവേദന വന്നു തുടങ്ങിയിട്ട് എത്ര മാസമായി? 8 മാസം. അപ്പൊ ഇത് രണ്ടും കൂടി ഒന്ന് ലിങ്ക് ചെയ്തപ്പോ കക്ഷിക്ക് മനസ്സിലായി, ഇത് നമുക്കറിയാം ഈ ഫ്രിഡ്ജില് ഒരു കംപ്രസർ ഉണ്ട്, അതിൽ ഒരു ഫ്രിയോൺ എന്ന് പറയുന്ന ഒരു ദ്രാവകമുണ്ട്. ഫ്രിയോൺ ഒരു വാതക കംപ്രസ് ചെയ്തിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അതിൽ അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈവൻ ഓസോൺ പാളികളെ വരെ നശിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, രോഗിയുടെ മകനോട് പറഞ്ഞു, അമ്മയെ കുറച്ച് നാള്, 2 ദിവസം അമ്മയെ വരാന്തയിൽ കിടത്തും, മുറിയിൽ കിടത്തണ്ട, മുറിയിൽ നിങ്ങൾ കിടന്നോ, എന്നിട്ട് വരാന്തയിൽ അമ്മയെ കിടത്തിക്കോളാൻ പറഞ്ഞു. ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ ചെറുപ്പക്കാരനെ വിളിച്ചപ്പോ ആള് പറഞ്ഞു, 3 ദിവസമായിട്ട് അമ്മയ്ക്ക് തലവേദനയില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്, നമ്മുടെ ജീവിത പശ്ചാത്തലം നമുക്ക് പലപ്പോഴും രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ തൊഴിൽ മേഖല രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴും ടെൻഷൻ അടിച്ച് കഴിയുന്ന ആളുകൾക്ക് എന്നും അസുഖങ്ങളായിരിക്കും. ഏറ്റവും കൂടുതൽ ക്യാൻസർ എന്ന രോഗം നമ്മുടെ നാട്ടിൽ വരുന്നത് ക്യാൻസർ പേഷ്യൻസിന്റെ പശ്ചാത്തലം നോക്കി കഴിഞ്ഞാൽ ടെൻഷൻ കൂടുതലുള്ള ആളുകൾക്ക്. ഏറ്റവും കൂടുതൽ ഡൈജസ്റ്റ് പ്രോബ്ലംസ് വരുന്നത് ടെൻഷൻ കൂടുതലുള്ള ആളുകൾക്ക്. കാരണം ടെൻഷൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സ്തംഭിക്കും. ഏറ്റവും ആദ്യം സ്തംഭിക്കുന്നത് നമ്മുടെ ദഹനവ്യൂഹത്തിന്റെ സർവ്വ വ്യവസ്ഥകളും ഇല്ലാണ്ടാവും, ദഹന രസങ്ങൾ ഇല്ലാണ്ടാവും. അപ്പൊ രോഗങ്ങൾ വരും. അപ്പോ രോഗങ്ങൾ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോ നമ്മൾ ഒരു ജീവിത പശ്ചാത്തലത്തെ ശരിക്കും മുൻനിർത്തി മാത്രമേ രോഗത്തെ കുറിച്ച് കറക്റ്റ് ആയിട്ട് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ആ ഒരു കേസ് മാത്രമല്ല, ഇപ്പൊ നമ്മൾ പലപ്പോഴും ഈ കൺസീൽഡ് വയറിംഗ് ആണ് നമ്മുടെയൊക്കെ വീടുകളിലുള്ളത് അല്ലെ. കൺസീൽഡ് വയറിംഗ് അറിയാലോ, പണ്ടൊക്കെ പുറത്തായിരുന്നു വയറിംഗ്, ഇപ്പൊ എല്ലാം ചുവരിന്റെ ഉള്ളിലാണ്. നമ്മൾ പണ്ട് ബയോളജി ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഒരു വൈദ്യുത മീൻസ് ഒരു കമ്പിയിലൂടെ അല്ലെങ്കിൽ ഒരു ചാലകത്തിലൂടെ ഒരു കറണ്ട് കടന്നു പോകുമ്പോൾ അതിന്റെ ചുറ്റും ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും. ഈ കാന്തിക മണ്ഡലം നമ്മുടെ ബ്രെയിൻ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്, ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഈ കൺസീൽഡ് വയറിംഗും കിടക്കുന്ന ഭാഗത്ത് തൊട്ടടുത്തുള്ള സ്വിച്ചുകളും ഒക്കെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊന്നും നേരിട്ട് ആർക്കും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ സാധാരണ ഒരു രോഗവുമായിട്ട് ഡോക്ടർ എടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ രോഗലക്ഷണം നോക്കിയിട്ട് മരുന്ന് കൊടുക്കും. പക്ഷേ നമ്മൾ അല്പം അതിന്റെ കാരണം അന്വേഷിച്ച് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. രോഗത്തിന്റെ ലക്ഷണം മാറ്റിയല്ല വേണ്ടത്, അതിന്റെ കാരണത്തെ കണ്ടെത്തി കാരണം ഇല്ലാതാക്കുക. ഇപ്പൊ നമ്മൾ ഫുഡ് സപ്ലിമെന്റുകൾ ഉപയോഗിക്കാറുണ്ട്. ഒരാൾക്ക് ഒരു പ്രത്യേക രോഗം വരുമ്പോൾ ആ രോഗം വരാൻ ഒരു കാരണമുണ്ട്. അവര് നന്നായിട്ട് വെള്ളം കുടിക്കുന്നവരാണ്. വെള്ളം കുടിച്ചില്ലെങ്കിൽ 60% അസുഖങ്ങൾ അതുകൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ മാറി. അവര് വേല് കൊള്ളാത്തവരാണെങ്കിൽ അവരുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഇല്ല, പല്ലിന് പ്രശ്നം വരും, എല്ലിന് പ്രശ്നം വരും, തൈറോയിഡിന് പ്രശ്നം വരും. അപ്പോ വെയില്, വെള്ളം കുടിക്കുക, വെയില് കൊള്ളുക, പിന്നെ വ്യായാമം ചെയ്യുന്ന ആളുകൾ. അപ്പൊ ഈ ഗ്രൂപ്പിൽ ഏകദേശം 1800 ആളുകളുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ ഇതിൽ 80% ആളുകളും ഒരു വ്യായാമം ചെയ്യാത്തവരായിരിക്കും. എന്നാലും 20% ഉണ്ട്, നമ്മൾ അതിന്റെ പോസിറ്റീവ് സൈഡ് കണ്ടാൽ മതി. അപ്പൊ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ? നമ്മുടെ ശരീരത്തില് ഒന്ന് ഫസ്റ്റ് സംഭവിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് മുഴുവൻ പുറത്തു പോകും, കംപ്ലീറ്റ് ടോക്സിൻസ് വിയർപ്പിലൂടെ പോകും. വ്യായാമം ചെയ്ത ദിവസം നമ്മൾ വളരെ ഹെൽത്തി ആയിരിക്കും. എത്ര ടയർഡായ സമയത്ത് നമ്മൾ വ്യായാമം ചെയ്താലും നമുക്ക് കുറച്ചും കൂടി ഒരു ഹെൽത്തി ഫീലിംഗ് ഉണ്ടായിരിക്കും. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റും, വെറുതെ കുറച്ച് നേരം നടക്കുക. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, വാക്ക് ഇൻ ടു ഹെൽത്ത്, ആരോഗ്യത്തിലോട്ട് നടക്കുക. അപ്പോ നമ്മുടെ ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനങ്ങൾക്ക് ഈ റെഗുലറായിട്ടുള്ള വ്യായാമം നല്ലതാണ്. ആർസിമിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ന്യൂട്രിച്ചാറിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടതിന് ശേഷം, കുറച്ച് ആളുകളൊക്കെ ചെറിയ മാറ്റങ്ങൾക്ക് തയ്യാറായിട്ടുണ്ട്. പക്ഷേ വളരെ ആളുകൾ ഇപ്പോഴും ബാക്കിലാണ്. കാരണം വണ്ടി കേടുവരാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. വണ്ടി കേടുവന്നാൽ നേരെ എടുത്ത് ഷെഡിൽ കൊണ്ടിടുക അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടിടുക എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പൊ അതിലൊരു മാറ്റം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, നമ്മുടെ ശരീരത്തിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഒരു അലോപ്പതി ഡോക്ടർ പറയുന്ന പോലെ അത്രയും കീറി മുറിച്ചൊന്നും പറയാനുള്ള അറിവ് ഒന്നും എനിക്കില്ല. പക്ഷേ ഒരു രോഗിയുടെ ലക്ഷണം കണ്ടിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താന്ന്, എന്തുകൊണ്ട് വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളെ നമുക്ക് വളരെ സുന്ദരമായിട്ട് മാറ്റാൻ പറ്റും. പ്രകൃതി ജീവനം എന്നൊരു മേഖലയിലെ പ്രത്യേകത നാച്ചുറൽ ലിവിംഗ് എന്ന് നമ്മൾ അതിനെ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. എന്താണ് നാച്ചുറൽ ലിവിംഗ്? പ്രകൃതി ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് രോഗങ്ങൾ വരുന്നില്ല, അവ വെയില് കൊള്ളുന്നു, വെള്ളം നന്നായിട്ട് കുടിക്കുന്നു, ഒരു റെസ്ട്രിക്ഷനും ഇല്ല അല്ലെ. ഭക്ഷണം വിശുക്കുമ്പോൾ മാത്രം കഴിക്കുന്നതാണ് ഭക്ഷണം അല്ലെ.
നമ്മളങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. ഗുഡ് മോർണിംഗ് മുതൽ ഗുഡ് നൈറ്റ് വരെ 16 തവണയെങ്കിലും ഭക്ഷണം കഴിക്കുന്നവരാണ് ഒരു ആവറേജ് മലയാളി. എല്ലാവരും അങ്ങനെയാവണമെന്നില്ല. അപ്പോൾ വിശക്കാതെ നമ്മൾ കഴിക്കുന്ന ഒരു വറ്റു ചോറായിരിക്കും ഒരു പക്ഷെ ഒരു സീരിയസ് ആയിട്ട് ഒരു ഹെൽത്ത് ഇഷ്യൂ വരുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളെ അതേപടി ഫുൾഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കും. അപ്പോ വെള്ളം, വെയില്, അതുപോലെ മണ്ണ്, മണ്ണുമായിട്ട് ഒരു ബന്ധവുമില്ല. ആളുകൾക്ക് മണ്ണുമായിട്ട് ബന്ധം ഉണ്ടാകുന്ന പറഞ്ഞാൽ എന്നോട് പല പേഷ്യൻസ് ഒക്കെ നേരിട്ട് വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, കുറച്ച് സമയം ചെരുപ്പിടാണ്ട് നടക്കണം എന്ന് പറയുമ്പോൾ എന്തിനാ അങ്ങനെയൊക്കെ നടക്കേണ്ടത്? ഞാൻ ചെരുപ്പേ മീൻസ് ഞാൻ എപ്പോഴും ചെരുപ്പിട്ട് നടക്കും വീടിന്റെ ഉള്ളിൽ വരെ. നമ്മൾ വീടിന്റെ ഉള്ളിൽ ചെരുപ്പിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പുറത്ത് നടക്കുമ്പോൾ കുറച്ച് സമയം, ജോലിക്ക് പോകുന്ന സമയത്തല്ല, കുറച്ച് സമയം ചെരുപ്പിടാണ്ട് നടന്നാൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നമ്മുടെ കാലിനിടയിലുള്ള പ്രഷർ പോയിന്റ് ഒക്കെ ആക്റ്റീവാകും. അപ്പൊ വെള്ളം, വെയില്, മണ്ണ്, വായു മീൻസ് വ്യായാമം. വ്യായാമം ചെയ്യുമ്പോൾ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂടും. കപ്പാസിറ്റി കൂടുമ്പോൾ ഓക്സിജന്റെ ലെവൽ കൂടും. ഓക്സിജന്റെ ലെവൽ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഹിമോഗ്ലോബിൻ കൂടുന്നു, ഓട്ടോമാറ്റിക്കലി നല്ല കൊളസ്ട്രോൾ കൂടുന്നു, പ്രതിരോധ ശേഷി കൂടുന്നു, രോഗങ്ങൾ വരില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ ഇന്നും രോഗം രോഗം എന്ന് പറഞ്ഞു നിൽക്കും. ഞാൻ ഈ അടുത്ത് ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ കുറച്ച് ദിവസം പോയിരുന്നു. അവിടുത്തെ കുറച്ച് പേഷ്യൻസിനെ കാണാനും പരിചയപ്പെടാനും അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഇവിടെ സാധാരണ ഒരു സാധാരണ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോഴോ വളരെ ടയർഡായിട്ടായിരിക്കും ആളുകൾ വരിക. അപ്പൊ എന്തുകൊണ്ട്? ഇതാണ് കാരണം. ശരീരത്തിന് വേണ്ടത് കൊടുക്കുക, വേണ്ടാത്ത കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വേണ്ടാത്തതിനെ ശരീരത്തിന് റിമൂവ് ചെയ്യുക, അത്രമാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ ആരോഗ്യം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് വളരെ വൈഡാണ്. അതിന് നമ്മൾ എത്ര പറഞ്ഞാലും തീരാത്ത അത്ര അധികം. കുറെ ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കാൻ മുൻകൂട്ടി തന്നെ കൈപൊക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഉത്തരങ്ങൾ ആൾമോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. ബേസിക് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമുണ്ട്, ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പഞ്ചസാര. അപ്പൊ പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയെന്ന് ആളുകൾ ഇങ്ങോട്ട് ചോദിക്കും. പഞ്ചസാര ഒഴിവാക്കിക്കോളൂ, 80% അസുഖങ്ങൾ വീട്ടിൽ നിന്ന് മാറും. വേറെ ഒന്നും ചെയ്യണ്ട, പഞ്ചസാര മാത്രം ഒഴിവാക്കിയാൽ മതി. പക്ഷെ നമ്മൾ അത് മാത്രമേ കഴിക്കുള്ളൂ. നമ്മളൊരു ദിവസം തുടങ്ങുന്നത് പഞ്ചസാരയിൽ നിന്നാണ് അല്ലെ? അപ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ പരമാവധി ബേക്കറി സാധനങ്ങൾ വീട്ടിൽ കയറ്റാതിരിക്കുക. രണ്ട് പ്രശ്നങ്ങളുള്ളത്, ഒന്ന് ആർട്ടിഫിഷ്യൽ കളേഴ്സ്, കൃത്രിമ നിറങ്ങൾ അതിൽ വരുന്നുണ്ട്, അത് മുഴുവൻ ക്യാൻസർ ഉണ്ടാക്കും. അത്രമാത്രം ക്യാൻസർ വർദ്ധിക്കാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആണ്. എപ്പോഴും ഓർത്തിരിക്കുക, എവരി ആർട്ടിഫിഷ്യൽ കളർ കോസസ് ക്യാൻസർ ഇൻ അവർ ബോഡി. ഓക്കെ, അല്ലെങ്കിൽ ക്യാൻസറിന്റെ സെല്ലുകളെ വളർച്ചയെ അത് പോഷിപ്പിക്കാൻ അത് സഹായിക്കും. അപ്പോ പുറമേ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ വീട്ടിൽ കയറ്റാതിരുന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. എല്ലാ വീടുകളിലും അതൊക്കെയാണ്. ഇപ്പൊ ആർസിമിന്റെ ഒരു അവയർനെസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. കുറെ ആളുകൾ മാറിയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും ഒന്നും മാറില്ല. മാറിയിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു 10,000-ത്തോളം ക്ലാസ്സുകൾ കഴിഞ്ഞ 16 വർഷത്തിനിടയിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ നടത്തിയിട്ടുണ്ട്. ഹൗ ടു ലിവ് വിത്തൗട്ട് മെഡിസിൻ എന്നാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ആശയമെങ്കിലും ആ കേട്ട ആളുകളൊക്കെ ഈ കാര്യത്തെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പുകൾ എത്രമാത്രം അടഞ്ഞു പോയേനെ. അതൊന്നും നടന്നിട്ടില്ല, ബിക്കോസ് പീപ്പിൾ ആർ നോട്ട് റെഡി ടു ചേഞ്ച്. ബട്ട് ഒന്നും ഓർത്തിരിക്കുക, എപ്പോഴും മാറ്റങ്ങൾ എവിടെ വരുന്നു അവിടെ വളർച്ച ഉണ്ടാവുള്ളൂ. വേർ ദർ ഇസ് എ ചേഞ്ച് ദർ ഇസ് ഗ്രോത്ത്. എവിടെയാണോ വളർച്ച ഉണ്ടാകുന്നത് അവിടെ ലൈഫ് ഉള്ളൂ. എവിടെയോ ലൈഫ് ഉണ്ട് അവിടെയാണ് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. സോ നേരത്തെ ബിനുസാർ പറഞ്ഞ പോലെ ഇറ്റ്സ് എ ഹാപ്പിനെസ് സെല്ലിംഗ് ഇൻഡസ്ട്രി. RCM ഒരു ബേസിക്കലി ഒരു ഡയറക്ട് മാർക്കറ്റിംഗ് ആണ്. ഇടനിലക്കാരില്ല, പരസ്യക്കാരില്ല, ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടും. ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയേക്കാൾ ബെറ്റർ ക്വാളിറ്റി നമുക്ക് കിട്ടുമ്പോൾ, നല്ല സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നല്ല ആരോഗ്യം, ഒപ്പം നമ്മുടെ ചെലവ് ചുരുങ്ങുന്നു, അതിലൂടെ വരുമാനത്തിന് ഒരു സാധ്യത, അത് അതിൻ്റെ ഒരു ബിസിനസ് വശം. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാം? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, പഞ്ചസാര ഒഴിവാക്കുക. സേ ഗുഡ് ബൈ ടു പഞ്ചസാര. അപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂറോ ഡിസോർഡർ ഉണ്ടാക്കുന്നത് പഞ്ചസാരയാണ്. ഞരമ്പ് സംബന്ധമായ സർവ്വരോഗങ്ങളും ബേസിക്കലി പഞ്ചസാര ഉണ്ടാകും. എല്ല് തേയ്മാനത്തിന്റെ 80% പല ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പഞ്ചസാര മാത്രം ഉണ്ടാക്കുന്നതാണ്. ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ അമ്മ നന്നായിട്ട് മധുരം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുട്ടി ജനിച്ചതിന് ശേഷം കുട്ടി മധുരം ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. നോക്കൂ, ഇതിനൊക്കെ വേറെയും കാരണങ്ങളുണ്ട്, പക്ഷേ ഇത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ന്യൂറോ ഡിസോർഡറുകളുടെ ഒരു ബേസിക് കോൺട്രിബ്യൂഷൻ പഞ്ചസാരയാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾ വരെ ചെറുപ്രായത്തിൽ കണ്ണട വയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം പഞ്ചസാര. സോ ഒപ്റ്റിക്കൽ നെർവുകളെ നശിപ്പിക്കുന്ന വസ്തുവാണ് പഞ്ചസാര. പഞ്ചസാര ഒഴിവാക്കുക. ഇത് ഞാൻ ഇനി എന്നോട് ചോദ്യം ചോദിക്കുന്ന ആളോട് ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല. യു ഹാവ് ടു ഡു ഇറ്റ്. അപ്പൊ പഞ്ചസാര ഒഴിവാക്കുക. അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത ദമ്പതികളിൽ നല്ലൊരു പങ്ക് എന്ന് ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് പറയുന്നത് കേരളത്തിൽ 60% ആളുകൾക്കും പുരുഷവന്ധ്യത. ആലോചിച്ച് നോക്കുക, ഒരു അലാമിങ് സിറ്റുവേഷൻ ആണ്. നമ്മുടെ നാട്ടിലെ പോപ്പുലേഷൻ വളരെ കുറഞ്ഞു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പഞ്ചസാരയാണ്. സോ ലെറ്റ് സേ ഗുഡ് ബൈ ടു പഞ്ചസാര. പകരം ശർക്കര ഉപയോഗിക്കാം, കരിപ്പെട്ടി ഉപയോഗിക്കാം, പനഞ്ചക്കര ഉപയോഗിക്കാം, പനം കൽക്കണ്ട ഉപയോഗിക്കാം, പഞ്ചസാര വേണ്ട.
അപ്പൊ പഞ്ചസാര ഒഴിവാക്കുക, ബേക്കറി സാധനങ്ങൾ എത്ര ഒഴിവാക്കാമോ അത്രയും ഒഴിവാക്കുക. ഓഫ്കോഴ്സ് നമ്മൾ കുറച്ചും കൂടി ഒരു മോഡേൺ ലൈഫിലാണ്, വളരെ ഒരു ഫാസ്റ്റ് ലൈഫിന് ചിലപ്പോഴൊക്കെ കഴിക്കേണ്ടി വരും, പക്ഷെ ആസ് ഫാർ ആസ് പോസിബിൾ ട്രൈ ടു അവോയ്ഡ് ഇറ്റ്. അതിന്റെ അതിന്റെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിലധികം തവണ ചൂടാക്കിയ എണ്ണ, റീബോയിൽഡ് ഓയിൽ, അതാണ് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗം ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾക്ക് ഇന്ന് നാട്ടിൽ കിട്ടുന്ന എല്ലാ ഭക്ഷ്യ എണ്ണകളും, വെളിച്ചെണ്ണ, പാം ഓയില്, സൺഫ്ലവർ ഓയില്, സാഫ്ലവർ ഓയില്, എള്ളെണ്ണ, ഒലിവെണ്ണ, ഈ എണ്ണകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം 200 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പുകയുന്ന എണ്ണയാണ്. എണ്ണ പുകഞ്ഞാൽ അത് രൂപത്തിൽ എണ്ണയാണെങ്കിലും അതിന്റെ രാസഘടന, അതിന്റെ കെമിക്കൽ സ്ട്രക്ചർ മാറി അത് ട്രാൻസ്ഫാറ്റി ആസിഡ് ആയിട്ട് മാറും. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ആ ട്രാൻസ്ഫാറ്റി ആസിഡ് ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മാജിക്കൽ പ്രൊഡക്റ്റ് ആണ് ഈ പറയുന്ന ഹെൽത്ത് കാർഡ് ഓയിൽ. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സൂപ്പർ. 34 അസുഖങ്ങൾക്ക് പ്രതിരോധമായിട്ട് ഉപയോഗിക്കാവുന്ന, രോഗത്തെ മാറ്റാൻ സഹായിക്കുന്ന പ്രൊഡക്റ്റ്, വണ്ടർഫുൾ പ്രൊഡക്റ്റ്. അപ്പോ പഞ്ചസാര, ബേക്കറി സാധനങ്ങൾ, റീബോയിൽഡ് ഓയിൽ, അതുകൊണ്ടാണ് ഞാൻ ബേക്കറി എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. റീബോയിൽഡ് ഓയിൽ ഒന്നിലധികം തവണ ചൂടാക്കിയ എണ്ണ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉപ്പിന്റെ ഉപയോഗം വളരെ കുറയ്ക്കുക. കാരണം പല ആളുകളും പറയാറുണ്ട്, ലോ ബി പി വരുമ്പോൾ ഞാൻ ഉപ്പ് കൂടുതൽ കഴിക്കും, അങ്ങനെ ഉപ്പ് കഴിച്ച് കഴിച്ച് വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു. ഉപ്പ് ഏറ്റവും കൂടുതൽ മെമ്മറി ലോസ് ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് പണ്ടത്തെ ആളുകൾ പറയാറുണ്ട്, ഉപ്പ് തിന്നാൽ ബുദ്ധി പോകുന്നു. ഉപ്പ് തിന്നാൽ ബുദ്ധി മാത്രമല്ല, എല്ലാം പോകും. ഉപ്പ് വളരെ കുറയ്ക്കുക, എത്ര കുറയ്ക്കുന്നു അത്രയും നല്ല. പ്രത്യേകിച്ച് ഒരു രോഗാവസ്ഥയിൽ ഉപ്പ് ഒഴിവാക്കുക. ഹാർട്ടിന് കംപ്ലൈന്റ് വന്നാൽ ഡോക്ടർ പറയും ഉപ്പ് കഴിക്കേണ്ടതെന്ന്, കിഡ്നി കംപ്ലൈന്റ് വന്നാൽ ഡോക്ടർ പറയും ഉപ്പ് തുടരുത് എന്ന്, മഞ്ഞപ്പിത്തം വന്നാൽ വൈദ്യർ പറയും ഉപ്പ് കഴിക്കാതിരിക്കുകയാണ് നല്ലതെന്ന്. ഉപ്പ് കഴിച്ച പ്രശ്നമാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ വൈറ്റൽ ഓർഗൻസ് ആണ്, കാരണം അതിന്റെ പ്രവർത്തനം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. സ്കിൻ സംബന്ധമായ എല്ലാ അലർജികളും ഉപ്പ് ഉണ്ടാക്കുന്നതാണ്. സ്കിൻ സംബന്ധമായ എല്ലാ അലർജിയുടെ അടിസ്ഥാന കാരണം ഉപ്പാണ്. യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങളിൽ നല്ലൊരു പങ്ക് ഉപ്പിനുണ്ട്. സോ റെഡ്യൂസ് ദ സോൾട്ട്സ്, എത്ര കുറയ്ക്കാമോ അത്രയും കുറയ്ക്കുക. ഒരു രോഗാവസ്ഥയിൽ നിങ്ങൾ ഉപ്പ് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, സീരിയസ് ആയിട്ട് പ്രത്യേകിച്ച് ഇത്തരം അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന രോഗാവസ്ഥയിൽ ഉപ്പ് ഉപയോഗിക്കാതിരിക്കുക. പഞ്ചസാര, ബേക്കറി ഐറ്റംസ്, പിന്നെ നോൺ വെജ്. അപ്പൊ ഞാൻ ഉപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ തീരുപ്പ് ഇല്ലാണ്ട് എങ്ങനെ കഴിയും, അത്യാവശ്യം നിങ്ങൾക്ക് ഇന്ദുപ്പ് ഉപയോഗിക്കാം, അത് ഉപയോഗിച്ചോളൂ, കുഴപ്പമില്ല. പിന്നെ നോൺ വെജ്, ഇപ്പൊ നോൺ വെജിന്റെ ഒരു കാലഘട്ടം ആണ്. കാരണം പണ്ട് കാലത്ത് ഇത്രയൊന്നും നോൺ വെജ് ആളുകൾക്ക് കഴിച്ചിരുന്നില്ല. പണ്ട് കഴിച്ചിരുന്ന സമയത്ത് നന്നായിട്ട് അധ്വാനിച്ചിരുന്നു, നന്നായിട്ട് വിയർത്തിരുന്നു, അത് നമ്മുടെ ശരീരത്തിൽ അത്രമാത്രം ടോക്സിസിറ്റി ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ധാരാളം നോൺ വെജ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പല രൂപത്തിൽ പല ഭാവത്തിൽ നോൺ വെജ് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഹോർമോൺ ഇംബാലൻസുകൾ ഉണ്ടാക്കും. അപ്പൊ ഇന്ന് നല്ലൊരു ശതമാനം ആളുകൾക്കും ഹോർമോൺ തകരാറുകളുണ്ട്. പണ്ട് സ്ത്രീകൾക്കായിരുന്നത് കൂടുതലെങ്കിലും പുരുഷന്മാർക്കുണ്ട്. അപ്പൊ അതിന് നമുക്ക് ഗുഡ്ഡോട്ടിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട്, അത് ഉപയോഗിക്കാം. നമ്മൾ നോൺ വെജ് പൊതുവെ കഴിക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ ഡോക്ടർ നമ്മളോട് നോൺ വെജ് കഴിക്കാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് പലപ്പോഴും, നിങ്ങൾ മുട്ട കഴിക്കണം, പാല് കുടിക്കണം, നോൺ വെജ് ഇറച്ചി കഴിക്കണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ടേസ്റ്റ് കിട്ടും, പ്രോട്ടീനും കിട്ടും, അതിന്റെ കൂടെ ഒന്നാമത്തെ ബോണസ് കൊളസ്ട്രോൾ, രണ്ടാമത്തെ ബോണസ് ഹോർമോൺ ഇംബാലൻസ്. അതിനൊക്കെ പരിഹരിക്കാൻ നമുക്ക് ഗുഡ് ഡോട്ട് സീരീസിലുള്ള 10-15 പ്രൊഡക്റ്റുകൾ ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാം. ഇത് നോൺ വെജിന്റെ യാതൊരു ദോഷങ്ങളും ഇല്ലാണ്ട് എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ്, ധൈര്യമായിട്ട് ഉപയോഗിക്കുക. അതിൽ മെയിൻ കണ്ടന്റ്, മൾട്ടിപ്ലൈഡുള്ള കണ്ടന്റുകളുടെ മെയിൻ കണ്ടന്റ് സോയയാണ്, സോയയുടെ പ്രൊഡക്റ്റുകളാണ്. ഇറച്ചിയുടെ രൂപത്തിൽ ഉപയോഗിക്കാം, ഇനി ഫിഷ് കറി വെച്ച് ആ രൂപത്തിൽ ഉപയോഗിക്കാം. വെരി ടേസ്റ്റി, വെരി എഫക്റ്റീവ്, നമ്മുടെ ശരീരത്തിന് ദോഷകരമായ ഒന്നും ഇതിലില്ല. വണ്ടർഫുൾ. ഒരുപക്ഷെ ആർസിമിൽ ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നമ്മളിപ്പോഴും പരിചയപ്പെടില്ലായിരുന്നു. ഇതൊക്കെ ഒരു മാസ്റ്റർ പീസാണ്, ഇപ്പോഴും കാര്യമായിട്ട് ആളുകൾ ഉപയോഗിക്കാണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട്, കറി കിറ്റൊക്കെ വന്നിട്ടുണ്ട്, വെജിറ്റേറിയൻ ബിരിയാണി, പുലാവ് ഇഷ്ടം പോലെ ഉണ്ട്. സോ ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പഞ്ചസാര, ബേക്കറി ഐറ്റംസ്, നോൺ വെജ്, ഉപ്പ്, വീട്ടിൽ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് ഇറ്റ്. കാരണം അലുമിനിയം പച്ചവെള്ളവുമായിട്ട് പോലും പ്രതിപ്രവർത്തിക്കുന്ന ഒരു ലോഹമാണ് അലുമിനിയം. അപ്പൊ അത് എല്ലാതുമായിട്ടും പ്രവർത്തിക്കും. അതിൽ നിന്ന് വരുന്ന അലുമിനിയത്തിന്റെ ഓക്സൈഡുകളും സൾഫൈഡുകളും കാർബണേറ്റുകളും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമാണ്. പിന്നീട് അത് മലബന്ധമാണ് എല്ലാ രോഗങ്ങളുടെയും അമ്മ. അപ്പൊ അവിടുന്ന് അത് ചിലപ്പോൾ അൾസർ ആവാം, അൾസറേറ്റീവ് കൊളിറ്റിസ് ആവാം, ട്യൂമർ ആവാം, ഇറ്റ് മേ ലീഡ് അപ് ടു ക്യാൻസർ. ക്യാൻസർ വരെ എത്താനുള്ള ഒരു അവസരം അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. സോ പ്ലീസ് അവോയ്ഡ്. അലുമിനിയത്തിന് പകരം നിങ്ങൾക്ക് ഓട്ടുപാത്രം, ചെമ്പ് പാത്രം, മൺപാത്രം, സ്റ്റീൽ പാത്രം, കലച്ചട്ടി, മൺചട്ടി, ചീനച്ചട്ടി, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതെല്ലാം നെഗറ്റീവ് ഇൻപുട്ട് ആണ് നമ്മുടെ ബോഡിക്ക്. ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട കാര്യം പറഞ്ഞു, വെള്ളം നന്നായിട്ട് കുടിക്കുക, കുറച്ച് സമയം വെള്ളത്തിൽ ഇരിക്കുക, നന്നായിട്ട് വെയിൽ കൊള്ളുക, നട്ടുച്ച വെയിലല്ല, രാവിലെ 9 മുമ്പ്, വൈകിട്ട് 4 ശേഷം ഒരു നേരത്തെ ഭക്ഷണം, വേവിക്കാത്ത പച്ചക്കറികളോ പഴങ്ങളോ മാത്രം കഴിക്കുക. ഷുഗർ പേഷ്യൻസ് പഴങ്ങൾ കഴിക്കേണ്ട, അവർ സലാഡ് കഴിച്ചാൽ മതി. ശ്വാസം മുട്ടൊക്കെയുള്ള ആളുകൾ രാത്രി ഭക്ഷണം ഒരു കാരണവശാലും വേവിച്ചത് കഴിക്കരുത്. രാത്രി ഭക്ഷണം ഓൺലി സലാഡ് മാത്രം കഴിക്കുക.
യൂറിക് ആസിഡിലുള്ള ആളുകൾക്ക് സലാഡ് മാത്രം കഴിച്ച് ഒരാഴ്ച കഴിയാൻ സാധിച്ചാൽ ഏത് യൂറിക് ആസിഡും ഒരാഴ്ച മാക്സിമം 10 ദിവസം കൊണ്ട് നോർമലാവും. ഇപ്പൊ നമുക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാൻ നമ്മുടെ ഒരു ഗിലോയ് തുളസി ഉണ്ട്, അത് ഉപയോഗിക്കാം. പക്ഷെ അതിന്റെ കൂടെ ഇതൊക്കെ ചെയ്താൽ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പൊ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു, ശരീരത്തെ ഒന്ന് ട്യൂൺ ചെയ്യുക. നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന നെഗറ്റീവ് ഇൻപുട്ടുകളെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, ശരീരത്തെ ഒന്ന് ശുദ്ധീകരിക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? നമ്മുടെ ശരീരം ബേസിക്കലി പഞ്ചഭൂതങ്ങളും നിർമ്മിതമാണ്. ഈ 5 കാര്യങ്ങൾ കൃത്യമായ അനുപാതത്തിൽ നമ്മുടെ ശരീരത്തിൽ വന്നാൽ, ആകാശം, അഗ്നി, വായു, ഭൂമി, ജലം, ഇത് കൃത്യമായ അനുപാതത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു രോഗങ്ങളും വരില്ല. ശരീരത്തിന്റെ ആ റേഷ്യോ, ആ പ്രൊപ്പോർഷൻ കറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ഘടകങ്ങളുടെ പ്രൊപ്പോർഷൻ കറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു രോഗങ്ങളും വരില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്, ഞാൻ ഉണ്ടാക്കിയ നിയമമല്ല. ഇനി ശരീരത്തിൽ ഭക്ഷണത്തിലൂടെ കിട്ടാത്ത കുറെ പോഷകങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പൊതുവെ നോക്കുന്ന 3 കാര്യങ്ങൾ നിറം, മണം, രുചി. ആരും ഗുണം നോക്കിയിട്ടല്ല ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻസ് ഉണ്ടോ, മിനറൽസ് ഉണ്ടോ, ഡയറ്ററി ഫൈബർ ഉണ്ടോ, ആന്റി ഓക്സിഡന്റ് ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ, ഇതൊന്നും നമ്മൾ നോക്കില്ല. ഈ പോരായ്മകളാണ് 70% അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏത് രോഗത്തിനും നമുക്ക് ധൈര്യപൂർവ്വം കഴിക്കാവുന്ന ഒന്നാണ് ഈ അരിയുടെ തവിട് നിറക്കുന്ന ഫിസിക്കലി റീഫൈൻഡ് റൈസ് ബ്രാൻ ഓയിൽ, ഹെൽത്ത് ഗാർഡ് ഓയിൽ. അരിയുടെ തവിട് നിറക്കുന്ന ഫിസിക്കലി റീഫൈൻഡ് റൈസ് ബ്രാൻ ഓയിൽ ഏകദേശം 34 അസുഖങ്ങൾക്ക് പ്രതിരോധമായിട്ട് ഉപയോഗിക്കാവുന്ന ഈ എണ്ണ. എന്നാൽ ഇതൊരു ഒരു ഭക്ഷ്യണ്ണയാണ്, മരുന്നല്ല. ഒരു രോഗത്തെ മാറ്റാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. ഇത് ഏകദേശം ഒരു 12 കിലോ തവിട് ന്യൂമാറ്റിക് കംപ്രഷനിലൂടെ, കോൾഡ് കംപ്രഷനിലൂടെ പിഴിഞ്ഞെടുത്താൽ കിട്ടുന്ന ഈ എണ്ണ HACCP സർട്ടിഫൈഡ് ആണ്. എന്ന് വെച്ചാൽ ഹസാർഡ് അനാലിസിസ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ റേറ്റിംഗ് അനുസരിച്ച് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ്. അപ്പോ ഇത് 4 തരത്തിൽ ഉപയോഗിക്കാം. തലയിൽ തേക്കാം. വൈറ്റമിൻ ഇ ധാരാളമുള്ളത് കൊണ്ട് മുടി കൊഴിച്ചില്, താരൻ, അകാല നര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടി ജട പിടിക്കുന്നത്, അതിനൊക്കെ മാറ്റാൻ നല്ലത്. ഇത് മേലെ തേച്ച് കുളിച്ചാൽ തൊലിപ്പുറത്തുണ്ടാക്കുന്ന 14 അസുഖങ്ങൾ, മുടി, മുടി വെള്ളപ്പാണ്ട്, വിരിക്കോസ് വെയിൻ, സൊറിയാസിസ്, എക്സിമ, ആക്നി, വർഷങ്ങൾ മുമ്പുണ്ടായ പൊള്ളലിന്റെ പാടുകൾ, അങ്ങനെ അതൊക്കെ മാറ്റാൻ നല്ലതാണ്. അപ്പോ ഇത് തലയിൽ തേക്കാം, മേലെ തേച്ച് കുളിക്കാം, പാചക എണ്ണയായിട്ട് ഉപയോഗിക്കാം. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പകരം ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ 700 ml മതി. കാരണം എണ്ണ പുകഞ്ഞു പോകുന്നതും എണ്ണ വലിച്ചെടുക്കുന്നതും കുറവാണ്. ഇത് നമുക്ക് റെഗുലർ ആയിട്ട് കഴിക്കാം. ഒരു 10 മുതൽ 15 ml രാവിലെ കഴിക്കാം, അല്ലെങ്കിൽ 2 നേരം കഴിക്കാം. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ 2 നേരം കഴിച്ചോളൂ. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം, ഇത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, 7 ജീവിതശൈലി രോഗങ്ങളുണ്ട്. ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള്, എല്ല് തേയ്മാനം, ഹാർട്ട് ബ്ലോക്ക്, സ്ട്രോക്ക്, ക്യാൻസർ തുടങ്ങി 7 ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും ഉള്ളതിനെ കുറച്ചു കൊണ്ടുവരാനും നല്ലതാണ്. എന്നാൽ ഇതൊരു മരുന്നല്ല. അതേപോലെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം, ഇത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണം, ദഹന സംബന്ധമായ 9 അസുഖങ്ങൾ, നെഞ്ചെരിച്ചില്, കുളിച്ചു തകട്ടല്, മലബന്ധം, ഗ്യാസ് ട്രബിള്, അൾസർ, അൾസറേറ്റീവ് കൊളിറ്റിസ്, മൂലക്കുരു, ഫിസ്റ്റുല ആൻഡ് ഹെർണിയ തുടങ്ങിയ 9 അസുഖങ്ങൾക്ക് നല്ലതാണ്. അപ്പൊ ദഹന സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ഡിസോർഡർ ഇല്ലാത്ത ഒരാളും ഇല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്യാസ് ട്രബിൾ ഉണ്ടോ, അവർക്ക് നല്ലതാണ്. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന 3 അസുഖങ്ങളുണ്ട്: അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, പിന്നെ സ്ത്രീകൾക്ക് ഒരു മാസം മുറ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ട്, മെനോപോസ്, ആർത്തവ വിരാമം, ഇതിനൊക്കെ വളരെ ഗുണം ചെയ്യും. ഇത് കണ്ണിലൊരു കുരു വന്നാൽ, ഇതിൽ 3 തരത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ഉണ്ട്, ഒറൈസനോൾ ഉണ്ട്, ടോക്കോട്രിനോൾ ഉണ്ട്, ടോക്കോഫിറോൾ ഉണ്ട്. കണ്ണിലൊരു കുരു വന്നാൽ ഒരു കഷ്ണം പഞ്ഞി ഈ എണ്ണയിൽ മുക്കി 2 കണ്ണിലും വെച്ച് കിടന്നോളൂ. കണ്ണിലൊരു പ്രാണി പോയാൽ, കണ്ണിലൊരു കരട് വീണാൽ, കണ്ണിലൊരു ഇൻഫെക്ഷൻ വന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യാം. അത്രയും നല്ലത്. കാരണം അതിന്റെ ക്വാളിറ്റിയാണ് ഞാൻ പറഞ്ഞത്, HACCP സർട്ടിഫൈഡ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് കോമൺ ആയിട്ട് ഇത് ഞാൻ ഉപയോഗിക്കാൻ നിങ്ങളുടെ ഇനി സെപ്പറേറ്റ് പറയേണ്ട ആവശ്യമില്ല. ഏത് രോഗമുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാം, ഒരു രോഗമില്ലാത്ത ആൾക്കും ഇത് ഉപയോഗിക്കാം. ഞാനിത് ഈ എണ്ണ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം 12-13 വർഷമായി. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 4 കാര്യത്തിന് ഞാൻ ഉപയോഗിക്കുന്നു. 16 വർഷമായി ഞാൻ ഒരു ഡോക്ടറെ കാണാൻ പോയിട്ട്. ഓക്കെ, അപ്പൊ മരുന്നുകളില്ലാത്തൊരു ജീവിതശൈലി നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, റെഗുലറായിട്ട് നമുക്ക് ഫോളോ ചെയ്യാം. സോ എണ്ണ, റൈസ് ബ്രാൻ ഓയിൽ, ഇതിനെ ഹെൽത്ത് ഗാർഡ് ഓയിൽ, ആരോഗ്യ സംരക്ഷക എണ്ണ എന്നതിന് പകരം നിങ്ങൾക്ക് അമൃതെന്ന് പറയാം. അത്രയും നല്ലതാണ്. ഒരു വ്യക്തിയെ മൃതാവസ്ഥയിൽ നിന്ന് രക്ഷിക്കുന്നതാണ് അമൃത്. നമ്മുടെ ശരീരത്തിന് എസെൻഷ്യൽ ആയിട്ട് വേണ്ട പോഷകങ്ങൾ, വൈറ്റമിൻസും മിനറൽസും കിട്ടാൻ സഹായിക്കുന്നതാണ് ന്യൂട്രിചാർജ് മെൻ ആൻഡ് ന്യൂട്രിചാർജ് വുമൺ. ന്യൂട്രിചാർജ് മെൻ ആൻഡ് ന്യൂട്രിചാർജ് വുമൺ, പുരുഷന്മാർക്കുള്ള ന്യൂട്രിചാർജ് മെൻ 33 പോഷകങ്ങൾ അടങ്ങിയ ന്യൂട്രിചാർജ് മെന്ന് 14 വയസ്സിന് ശേഷമുള്ള ഏത് ആണുങ്ങൾക്കും ഏത് രോഗാവസ്ഥയും ഡെയിലി 1 എണ്ണം കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒറ്റ കണ്ടീഷൻ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇനി കിഡ്നിക്ക് തകരാറുള്ള ആളുകൾ, വെള്ളം കുടിക്കാൻ റെസ്ട്രിക്ഷൻ ആളുകൾ ഇത് കഴിക്കേണ്ട. കാരണം അവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ശരീരത്തിൽ ചെന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
പല ആളുകളും ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഒക്കെ കഴിച്ചിട്ട് തുടക്കത്തിൽ ആദ്യത്തെ രണ്ടു ദിവസം ഭയങ്കര കൺഫ്യൂഷൻ പറയാറുണ്ട്, ആകെക്കൂടി ശരീരത്തിന് എന്താണെന്ന് അറിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പോ ഞാൻ അവരോട് പറയാറുണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കണം, കാരണം ഇതിൽ ആൾമോസ്റ്റ് 90% പോഷകങ്ങളും വെള്ളത്തിലാണ് ലയിക്കുന്നത്, വാട്ടർ സൊലുബിൾ ആണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇതിന്റെ ഒന്നാമത്തെ ബെനിഫിറ്റ്, ഇത് കഴിക്കുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു 60% ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുകൊണ്ട് തന്നെ മാറും. അത് ദ പേഴ്സൺ വിൽ ബി വെരി ആക്റ്റീവ്, വെരി ഹെൽത്തി, ആര് നല്ല ആരോഗ്യത്തോടുകൂടി വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. കാരണം ശരീരം ഒരു വാഹനമാണ്, ഈ വാഹനത്തിന് കൊടുക്കുന്ന ഇന്ധനം കറക്റ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി നന്നായിട്ട് ഓടും. അപ്പോ വേണ്ട ഇന്ധനം കൃത്യമായ അളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. കൃത്യമായ അളവിന് നമ്മൾ പറയും RDA എന്ന് പറയും. ആരാ റെക്കമെൻഡ് ചെയ്യുന്നത്? ലോകാരോഗ്യ സംഘടന പറയുന്ന കണക്കനുസരിച്ച് ഒരു പുരുഷന്റെ ശരീരത്തിലേക്ക് എസെൻഷ്യൽ ആയിട്ട് വേണ്ട വൈറ്റമിൻസ് മിനറൽസ് അത് കൃത്യമായ അളവിൽ ഇതിലൂടെ കിട്ടും. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദ പേഴ്സൺ വിൽ ബി വെരി ആക്റ്റീവ്, വെരി ഹെൽത്തി, വെരി എനർജറ്റിക്. രണ്ടാമത്തെ ബെനിഫിറ്റ്, കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇത് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് പുരുഷന്മാർക്കുണ്ടാകുന്ന കൗണ്ട് കുറവ്, ബീജാണുക്കളുടെ എണ്ണം കുറവ്, ചലനശേഷി കുറവ് എന്നൊക്കെ പരിഹരിക്കാൻ നല്ലതാണ്. കാരണം അതിൽ 15 mg സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മൂന്നാമതൊരു ബെനിഫിറ്റ്, പ്രധാനപ്പെട്ട ബെനിഫിറ്റ്, ഇത് പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു 90% നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരു 40-45 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പുരുഷന്മാരിൽ ഭൂരിപക്ഷം പേർക്കുള്ള പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ്. അതിന്റെ ലക്ഷണം ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും. എത്ര മൂത്രം ഒഴിച്ചാലും മൂത്രം തീരാത്ത അവസ്ഥ വരും. ചിലപ്പോൾ അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ വരും. ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ക്യാൻസർ സെല്ലുകൾ രൂപപ്പെടുന്ന അവസ്ഥ വരും. അതിന് വളരെ ഫലപ്രദമാണ്, ബിക്കോസ് ഇറ്റ് ഹാസ് ഗോട്ട് 15 mg സിങ്ക്. അപ്പൊ ന്യൂട്രിചാർജ് മെൻ, വൈറ്റമിൻസ് ആൻഡ് മിനറൽസിന്റെ കുറവിനെ പരിഹരിക്കാൻ ഇത് നല്ലതാണ്. ന്യൂട്രിചാർജ് വുമൺ, സ്ത്രീകൾക്കുള്ള ഒരു സമ്പൂർണ്ണ വൈറ്റമിൻസും മിനറൽസ് തുടങ്ങിയ ഒരു ഒരു പോഷകാഹാരമാണ്. 50 പോഷകങ്ങൾ അടങ്ങിയ ന്യൂട്രിചാർജ് വുമൺ ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഒരു പെൺകുട്ടി മുതൽ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ഏത് രോഗാവസ്ഥരും ഡെയിലി ഒരെണ്ണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കാം. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇനി നിങ്ങളുടെ HB ലെവൽ വളരെ കുറവാണെങ്കിൽ ഒന്നിനു പകരം രാവിലെ ഒരെണ്ണം കഴിക്കാം, വൈകിട്ട് ഒരെണ്ണം കഴിക്കാം. ഓക്കെ, HB വളരെ ലോ ആണെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് കൺസേണിനോട് ചോദിച്ചതിന് ശേഷം അങ്ങനെ കഴിച്ചാൽ മതി. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട ഒരു 6-7 പോയിന്റുകൾ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് ശരിയായി പറഞ്ഞു കൊടുത്താൽ ഇത് വേണ്ട എന്ന് പറയുന്ന ഒരു സ്ത്രീയും ലോകത്തിലുണ്ടാവില്ല, ഇന്ത്യയിലെ നല്ല ലോകത്തിലുണ്ടാവില്ല. ഇതില് 50 പോഷകങ്ങളിൽ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് 21 mg അയൺ ഒരു ദിവസം വേണം, ഭക്ഷണത്തിലൂടെ കിട്ടണം. അത്രയും ഭക്ഷണം, അത്രയും അയൺ കിട്ടണമെങ്കിൽ ഒരു സ്ത്രീ ഒരു ദിവസം മിനിമം 1 kg ചീര കഴിക്കണം. അപ്പൊ ആ 1 kg ചീര കഴിച്ചാൽ കിട്ടുന്ന അത്രയും അയൺ ഈ ഒരു ഗുളികയിലുണ്ട്. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ഹിമോഗ്ലോബിൻ ലെവൽ കൂടും, അവരുടെ HB ലെവൽ കൂടുമ്പോൾ അവരുടെ ശരീരത്തിലെ അനീമിയ അല്ലെങ്കിൽ വിളർച്ച മാറും, അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ്, ഈ അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, ശരീരത്തിലെ ബ്ലഡിന്റെ അളവ് കുറയും അല്ലെ. ഒരു ആരോഗ്യവതിയായ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ 28+-2 ദിവസം കൂടുമ്പോൾ കൃത്യമായിട്ട് ആർത്തവം വരണം. പല സ്ത്രീകൾക്ക് അത് വരാറില്ല. അത് വരാ ഏകദേശം ഒരു 80 മുതൽ 150 mg ബ്ലഡാണ് ഓരോ ആർത്തവ ചക്രത്തിലും ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. അത്രയും ബ്ലഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള അയൺ ശരീരത്തിലില്ലെങ്കിൽ ശരീരം ഈ പ്രോഗ്രാം പോസ്റ്റ്പോൺ ചെയ്യും. 28 30 ആവും, 35 ആവും, 40 ആവും, 50 ആവും, പിന്നെ വല്ലപ്പോഴും ഒക്കെ പീരീഡ് വരുന്ന ഒരു അവസ്ഥ, ഇറഗുലർ പീരീഡ് വരാനുള്ള കാരണം ശരീരത്തിലെ ഹിമോഗ്ലോബിൻ കുറയുന്നതാണ്. അത് പരിഹരിക്കാൻ ന്യൂട്രിചാർജ് വുമൺ നല്ലതാണ്. ഇനി മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ്, പിരീഡ് വരുന്നത് വല്ലപ്പോഴും ആയിരിക്കും, വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ല. 10-15 ദിവസം കണ്ടിന്യൂസ് തന്നെ ഹെവി ബ്ലീഡിങ് വരാനുള്ള കാരണം ലോ HB ആണ്. വേറെയും കാരണങ്ങളുണ്ട്, അതിനെ പരിഹരിക്കാൻ ഇത് നല്ലതാണ്. അപ്പോൾ 21 mg അയൺ അടങ്ങിയത് കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, ഇത് കഴിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും, വളരെ എനർജറ്റിക് ആയിരിക്കും. HB ലെവൽ കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് വയ്യ എന്നൊരു വാക്ക് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആവും, പെർമനന്റ്ലി ഡിലീറ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ ആ 3 ബെനിഫിറ്റുകൾ അയണം ഉള്ളതുകൊണ്ട്, ഒരു ഗ്ലാസ് നല്ല പാല്, നല്ല നാച്ചുറൽ ആയിട്ടുള്ള പാല്, പുല്ലും വൈക്കോലും തിന്ന് കഴിയുന്ന നാടൻ പശുവിന്റെ പാല് കുടിച്ചാൽ അതിന് എത്ര മിൽക്ക്, എത്ര കാൽഷ്യം കിട്ടും, അത്രയും കാൽഷ്യം ഇതിലുണ്ട്. 200 mg മിൽക്ക് കാൽഷ്യം. അപ്പൊ ഇത് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം കാൽഷ്യത്തിന്റെ കുറവുകൊണ്ടാണ് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അതിനെ പരിഹരിക്കാൻ നല്ലതാണ്. പ്രൈമറി ലെവലുള്ള ചെറിയ ജോയിന്റ് പെയിൻ, ബാക്ക് പെയിൻ, നീ പെയിൻ, ഷോൾഡർ പെയിൻ ഒക്കെ മാറ്റാൻ അത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, നമ്മുടെ നാട്ടിൽ ധാരാളം സ്ത്രീകൾക്ക് ഈ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം ഉണ്ട്. എന്താണ് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം? മാസമുറ വരുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന വയറുവേദന, പിരിമുറുക്കം, അമിതമായ വിയർപ്പ്, ദേഷ്യം, ഇറിറ്റേഷൻ, നടുവേദന, ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള പ്രശ്നങ്ങളെ ഒരുമിച്ച് പറയുന്നതാണ് PMS, പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം. അപ്പൊ അതിന് വളരെ ഫലപ്രദമാണ് അതിലടങ്ങിയിട്ടുള്ള സ്റ്റാർ ഫ്ലവർ എന്ന് പറയുന്ന പൂവിന്റെ സത്ത്. നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ധാരാളം കണ്ടുവരുന്നതാണ്. ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5-2 മാസം കൊണ്ട് ഈ ബുദ്ധിമുട്ട് ഒരു 90% കേസുകളിലും കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. 100% മാറിയ കേസുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ സ്റ്റാർ ഫ്ലവർ എന്ന പൂവിന്റെ സത്ത് ഉള്ളത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണം,
ഇത് റെഗുലർലി യൂസ് ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ആർത്തവവുമായി ബന്ധപ്പെട്ട് വരുന്ന വേദനകള് പ്രീ പി എം എസിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എനിക്കറിയാം ധാരാളം പെൺകുട്ടികളുണ്ട്, പ്രത്യേകിച്ച് ടീനേജിലുള്ള പെൺകുട്ടികൾക്ക് പിരീഡ് വരുമ്പോൾ വയറുവേദന കൂടി കഴിഞ്ഞാൽ അവർ എന്താ ചെയ്യുക, ഒരു ഹോട്ട് ബാഗിൽ ചൂടുവെള്ളം നിറച്ച് വയറ്റത്ത് വെച്ച് മലർന്ന് കിടക്കും, സഹിക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ തലയണ വയറിനടിയിൽ വെച്ച് കമിഴ്ന്ന് കിടക്കും, ഇനി സ്കൂളിലോ കോളേജിലോ വെച്ച് പിരീഡ് സ്റ്റാർട്ട് ചെയ്താൽ മൈഗ്രെയിൻ ഛർദി, ടീച്ചർമാർ വണ്ടിയും വിളിച്ച് കുട്ടികളെ വീട്ടിലെത്തിക്കേണ്ട ഒരു ഗതികേട് വരാറുണ്ട്. അതിനൊക്കെ പരിഹരിക്കാനത് നല്ലതാണ്. ഇനി യുട്രസ് ഉണ്ടാക്കുന്ന കുരുക്കളിൽ അല്ലെങ്കിൽ മുഴകളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്ന ഈവനിങ് പ്രിംറോസ് എക്സ്ട്രാക്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്. നാലുമണിപ്പൂവിന്റെ സത്തുണ്ട്, റെഗുലറായിട്ട് യൂസ് ചെയ്തോളൂ. യുട്രസിലെ മുഴകളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് പതുക്കെ പതുക്കെ അതിനെ മിനിമൈസ് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രം പോരാ, കുറച്ച് ഭക്ഷണ ക്രമീകരണം, കുറച്ച് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അപ്പൊ ന്യൂട്രി ചാർജ് വുമണ്ണ്, ഇത്രയും ബെനിഫിറ്റ് ഉണ്ട്. ഇതിൽ 13 തരത്തിലുള്ള പഴങ്ങളുടെ സത്തുണ്ട്, ഫ്രൂട്ട്സ് എക്സ്ട്രാക്ട് ഉണ്ട്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ചെറി, മാംഗോസ്റ്റിൻ, ആപ്രിക്കോട്ട്, അവോക്കാഡോ, കിവി തുടങ്ങി മൾട്ടിപ്പിൾ ആയിട്ടുള്ളത്. അതിൽ ബെനിഫിറ്റ് ഒരുപാട് മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലൊരു സാധാരണ സ്ത്രീ ഒരു ദിവസം എത്ര തരത്തിലുള്ള പഴങ്ങൾ കഴിക്കാറുണ്ട്? കൂടി വന്നോ ഒന്നോ അങ്ങേയറ്റം രണ്ട്, അതും റെഗുലർലി ഉണ്ടാവില്ല. ഇവിടെ 13 തരത്തിലുള്ള പഴങ്ങളുടെ ബെനിഫിറ്റ്, അതിൽ ബ്ലൂബെറി കുടവയറ് കുറയ്ക്കുന്നു മാത്രമല്ല ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുമെന്ന് മാത്രമല്ല അത് ലുക്കോറിയ അല്ലെങ്കിൽ വെള്ളപ്പോക്ക് എന്ന് പറയുന്ന അസുഖത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ സ്ട്രോബെറി ഒരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. സ്ട്രോബെറിക്ക് പ്രായമാകുന്നതിനെ പതുക്കെയാക്കും, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും, ഒപ്പം ശരീരത്തിന് സ്കിന്നിന് നാച്ചുറൽ ആയിട്ടുള്ള കളർ കിട്ടും. അതുപോലെ തൈറോയിഡിന്റെ ഒപ്റ്റിമം ഫംഗ്ഷനെ സഹായിക്കുന്ന 4 തരത്തിലുള്ള പഴങ്ങൾ, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ചെറി, അത് തൈറോയിഡിന് ഒപ്റ്റിമം ലെവലിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ ആർസിഎമ്മിൽ മെമ്പർഷിപ്പ് എടുത്ത ഒരാൾക്ക് വരുന്ന ചിലവ് 12 ചില്ലാനം രൂപയല്ലോ. നമ്മുടെ നാട്ടിലൊരു നല്ല കാപ്പി കുടിക്കാൻ 15 രൂപ വേണം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് നമുക്ക് ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രോഗം വന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് കഴിയാം. പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് പണ്ട് സ്കൂൾ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ചതൊന്നും ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാറില്ല അല്ലേ. വ്യായാമം ചെയ്ത് നല്ലതാണെന്ന് അറിയാത്ത ഒരൊറ്റാളും എൻ്റെ മുന്നിലില്ല. എത്ര പേര് ഇന്ന് വ്യായാമം ചെയ്തു എന്ന് സ്വയം ചോദിക്കുക. ഓക്കെ, അപ്പൊ ന്യൂട്രി ചാർട്ട് വുമൺ ആർക്ക് കഴിക്കാം? 13 മീൻസ് ആർത്തവം സ്റ്റാർട്ട് ചെയ്ത പെൺകുട്ടി മുതൽ ഏത് പ്രായത്തിലെ സ്ത്രീകൾക്കും കഴിക്കാം. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസിന്റെ കുറവിനെ പരിഹരിക്കാൻ സഹായിക്കുന്നു. ഇത് ബേസിക് ആയിട്ട് കഴിക്കാം. ഞാൻ പറഞ്ഞു, കിഡ്നിക്ക് തകരാറുള്ള ആളുകൾ, വെള്ളത്തിന് റെസ്ട്രിക്ഷൻ ഉള്ള ആളുകൾ മാത്രമേ ഇത് സ്റ്റോപ്പ് ചെയ്യണ്ട, മറ്റെല്ലാവർക്കും കഴിക്കാം. ഇനി പ്രത്യേകിച്ച് ചോദിക്കേണ്ടത് കഴിക്കണോ വേണ്ടെന്ന് ചോദിക്കേണ്ട. പല ആളുകളുടെയും ധാരണ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രോട്ടീൻ്റെ ആവശ്യകത ഇല്ല എന്ന്. പക്ഷെ പ്രോട്ടീനും ഫൈബറും ദാറ്റ്സ് എ ഡിഫറെന്റ് തിങ്. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് നാലും കൂടി ചേരുമ്പോഴാണ് PVMF, പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് ആൻഡ് ഫൈബർ. ആ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിലുള്ള കുറച്ച് ലക്ഷണങ്ങൾ. പ്രോട്ടീൻ നമുക്ക് 6 തരത്തിലുള്ള പ്രോട്ടീൻ നമുക്കുണ്ട്. അതിൽ കൊക്കോ പ്രോഡക്റ്റ് ഉണ്ട്, സ്ട്രോബെറി പ്രോഡക്റ്റ് ഉണ്ട്, കേസർ പിസ്ത പ്രോഡക്റ്റ് ഉണ്ട്, ബനാന കാരമൽ ഉണ്ട്, പിന്നെ കോഫി ഹാസൽനട്ട് ഉണ്ട്, പിന്നെ ന്യൂട്രിചാർട്ട് കിറ്റ്സ് ഉണ്ട്, അതിലും പ്രോട്ടീൻ ഉണ്ട്. ഇങ്ങനെ 6 തരത്തിലുള്ള പ്രോട്ടീൻ നമുക്കുണ്ട്. അപ്പൊ ഈ കൊക്കോ പ്രോഡക്റ്റ് ബേസിക്കലി ഇത് സോയാബീനും സോയാബീൻ്റെ എക്സ്ട്രാക്ട് ആണ്, ഐസൊലേറ്റഡ് സോയാബീൻ ആണ്, പ്ലസ് ഇതിൽ ഫൈബർ ഉണ്ട്. അപ്പൊ പ്രോട്ടീനും ഫൈബറും നമുക്ക് ഒരുമിച്ച് കിട്ടുന്നു. ഇത് ഒരു സാഷേ രൂപത്തിലാണ്, 20 mg തൂക്കമുള്ള ഈ സാഷേ നമുക്ക് റെഗുലർലി രാവിലെ കഴിക്കാം. ഇത് മിനിമം ആണ്, നമുക്ക് 3 പാക്കറ്റ് വരെ ദിവസം കഴിക്കാം. അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല. ഇത് കഴിച്ചാൽ കിട്ടും. ഇതിന് കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഇൻഡിക്കേഷനാണ് വേദന. ശരീരത്തിൽ മുഴുവൻ വേദനകൾ വരാനുള്ള കാരണം ലോ പ്രോട്ടീൻ ആണ്. ലോ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ എവിടെ നോക്കിയാലും വേദന, കംപ്ലീറ്റ് ബോഡി പെയിൻ. കാരണം എന്താണ്? നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് മസിലുകൾ കൊണ്ടാണ്. മസിലുകളും എല്ലുകളും മാത്രമേ ഉള്ളൂ ശരീരത്തിൽ. ഈ മസിലുകളും എല്ലുകളുടെയും അടിസ്ഥാന ഘടകം പ്രോട്ടീൻ ആണ്. വേണ്ടത്ര പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ വന്നിട്ടില്ലെങ്കിൽ അവിടെയൊക്കെ തേയ്മാനങ്ങൾ ഉണ്ടാവും, അവിടെയൊക്കെ വിയർ ആൻഡ് തിയർ ഉണ്ടാവും, അവിടെയൊക്കെ നമുക്ക് വേദനകൾ ഉണ്ടാവും. അപ്പൊ വേണ്ടത്ര അളവിൽ പ്രോട്ടീൻ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആ പിക്ചർ മാറും. നമ്മൾ കുറച്ചുകൂടി യങ് ആയിരിക്കും, അകാല വാർദ്ധക്യം നമ്മളെ ബാധിക്കില്ല, മുടിയൊക്കെ നന്നായിട്ട് തളച്ചു വളരും, മുടി ചെമ്പിച്ചിരിക്കുക, മുടി ജട പിടിക്കുക, ഇതൊക്കെ ലോ പ്രോട്ടീൻ്റെ ഇൻഡിക്കേഷനാണ്. അതുപോലെ തന്നെ നഖം പൊട്ടി പോകുന്നത്, നഖത്തിൽ കറുത്ത പാടുകൾ വരുന്നത്, നഖത്തിന്റെ സൈഡ് ചീന്തി പോകുന്നത്, ഇതെല്ലാം ലോ പ്രോട്ടീൻ്റെ ഇൻഡിക്കേഷനാണ്. ശരീരത്തിലെ ഒരു പരിധി വരെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് പല ഭാഗങ്ങളും വരുന്നത് പ്രോട്ടീൻ്റെ കുറവാണ്. അപ്പൊ ഇത് രണ്ടും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ, ന്യൂട്രിചാർജ് പ്രോഡക്റ്റും ന്യൂട്രിചാർജ് മെന്നും സ്ത്രീകൾ പുരുഷന്മാർക്ക്, ന്യൂട്രിചാർജ് വുമൺ ആൻഡ് സ്ട്രോബെറി പ്രോഡക്റ്റ് സ്ത്രീകൾക്ക്, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബെനിഫിറ്റ് ഒരു 70% അസുഖങ്ങളും, ഒപ്പം നമ്മൾക്ക് ഇതും കൂടി കഴിക്കാം, ഈ ഹെൽത്ത് കാർഡ് ഓയിൽ കൂടി ഉപയോഗിക്കാം, ഒരു 70% അസുഖങ്ങളും ഇതുകൊണ്ട് തന്നെ മാറും. പല ആളുകളും പറയാറുണ്ട് ഇതൊക്കെ കഴിച്ച് 1 മാസം കൊണ്ട് ഭയങ്കര ചേഞ്ച്. എല്ലാവർക്കും ചേഞ്ച് കിട്ടിക്കൊള്ളണം എന്നില്ല, അങ്ങനെ ഓരോരുത്തരുടെ ബോഡി നാച്ചർ അനുസരിച്ചിരിക്കും. അപ്പൊ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. പല വളരെ അഭ്യസ്തവിദ്യരായ ആളുകൾ പോലും, ഈവൻ ആർസിഎമ്മിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ലീഡേഴ്സ് പോലും
ഞാൻ ന്യൂട്രിചാർജ് വുമൺ കഴിക്കാനോ പ്രോട്ടീൻ ഞാൻ കഴിക്കാറില്ല. പല ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയാണ് അത് കഴിച്ച് തടിക്കുമെന്നുള്ളത്. ഇതാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. ഒന്നും മോശമല്ല എല്ലാം, അല്ലെ? ഒരു വീട് പണിയുമ്പോൾ ഇഷ്ടിക പ്രധാനമാണ്, സിമെന്റ് പ്രധാനമാണ്, മണല് പ്രധാനമാണ്, എല്ലാം എല്ലാം ബേസിക് ആയിട്ടുള്ള കണ്ടന്റുകളാണ്. അതില്ലെങ്കിൽ ആ വീടിന്റെ സ്ട്രെങ്ത് കുറയും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എല്ലാം ആവശ്യമാണ്. PVMF വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇത് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് കോമൺ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ കൂടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ന്യൂട്രിചാർജ് കിറ്റ്സ് കൊടുക്കാം. 49 പോഷകങ്ങളാണെങ്കിൽ ന്യൂട്രിചാർജ് കിറ്റ്സ് ഒരു 1.5 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് റെഗുലർലി കൊടുക്കാം. രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു നേരം കൊടുക്കാം. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ 2 നേരം കൊടുത്തോളൂ. പനിയൊക്കെ വരുന്ന സമയത്ത് 3 നേരം കൊടുത്തോളൂ. ഇടം ചൂടുവെള്ളത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് നല്ല പാല് കിട്ടുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പാലിൽ കൊടുക്കാം. പക്ഷേ കഫക്കെട്ട്, തുമ്മൽ, ആസ്മ, അലർജി ഒക്കെ ഉള്ള ആളുകൾക്ക് പാൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ധാരാളം അഡൾട്രേറ്റഡ് ആയിട്ട് മിൽക്ക് വരുന്നുണ്ട്. ന്യൂട്രിചാർജ് കിഡ്സിൽ 49 പോഷകങ്ങളുണ്ട്. ഒരു കുട്ടിയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ട എല്ലാം ഇതിലുണ്ട്. ഇതിൽ രണ്ടും കൂടി അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഫൈബർ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണം കുട്ടികളുടെ ഹൈറ്റ് കൂടും, പ്രതിരോധ ശേഷി കൂടും, പഠന കാര്യങ്ങളിൽ നല്ല മാറ്റമുണ്ടാകും. വളരെ പോസിറ്റീവായിട്ട് അവർക്ക് വളരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും, എനർജറ്റിക് ആയിരിക്കും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കുണ്ടാകുന്ന ശ്വാസം മുട്ടും, തുമ്മലും, ആസ്മയും, അലർജിയും, കഫക്കെട്ടൊക്കെ മാറ്റാൻ നല്ലതാണ്. എനിക്ക് തോന്നുന്നു 10,000 ആളുകൾ കേരളത്തിൽ ന്യൂട്രിചാർജ് കിറ്റ്സ് ഉപയോഗിച്ചിട്ട് ഇൻഹെയിലർ മാറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും സുന്ദരമായ ഒരു ആശയം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഏറ്റവും വലിയൊരു പാതകമാണ് ചെയ്യുന്നത്. ഹെൽത്ത് കാർഡ് ഓയില് ഹൃദ്രോഗത്തിന് ഏറ്റവും നല്ലതാണ്. ബ്ലോക്കുകളെ മാറ്റാൻ സഹായിക്കും. അതിലടങ്ങിയിട്ടുള്ള ഒറൈസനോൾ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ്, ഗാമോറൈസനോൾ എന്ന രൂപത്തിൽ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് ഹൃദ്രോഗത്തിന് ഏറ്റവും നല്ലതാണെന്നുള്ള അറിവ് നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമ്മളത് അയൽക്കാരനോട് പറയാതെ അയൽക്കാരന് ഹാർട്ട് അറ്റാക്ക് വരുന്നു വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. സോ ഈ നന്മ മറ്റുള്ളവർക്ക് പറഞ്ഞോളൂ. ആർസിമിൽ ഒരുപാട് നന്മയുണ്ട്. ആ നന്മയുള്ളത് കൊണ്ടാണ് അതിൽ സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഇതാണ് ഇത്രയും ബേസിക് ആയ പ്രൊഡക്റ്റുകളാണ്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം. അതുപോലെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ് നമുക്ക് വെജ് ഒമേഗ. ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് യൂട്യൂബ് ക്ലാസ്സുകളിൽ കിട്ടും. ശ്രേയസ് സാറിന്റെ പ്രോഗ്രാമുകൾ ഉണ്ടാവാറുണ്ട്. ധാരാളം പ്രോഗ്രാമുകൾ യൂട്യൂബുണ്ട്. വളരെ വിശദമായിട്ട് ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചും കീറി മുറിച്ച് പറയുന്ന ക്ലാസ്സുകളുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വെജ് ഒമേഗ. ഒമേഗ 3 നമ്മുടെ ബോഡിക്ക് നേരിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ സാധാരണ അത് വളരെ കുറച്ചേ കിട്ടാറുള്ളൂ. സാധാരണ നോൺ, പ്രത്യേകിച്ച് ഫിഷ് ഒക്കെ കഴിക്കുമ്പോൾ അതൊന്നും ഒമേഗ 3 കിട്ടും. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഗർഭിണികളായ സ്ത്രീകൾക്ക് നാട്ടുമ്പുറത്തെ മിഡ്വൈഫ്മാര് മീൻ ഗുളിക കമ്പൾസറി കഴിക്കാൻ പറഞ്ഞു കൊടുക്കും. അവരാരും കഴിക്കില്ല. കാരണം ഒന്ന്, അതിന്റെ സ്മെല്ല് കൊള്ളില്ല. ഇനി അഥവാ കഴിച്ചാൽ ഒന്ന് തേട്ടി വന്നാൽ അതോടുകൂടി ഛർദ്ദി തുടങ്ങും. അപ്പോൾ അത് നോൺ വെജ് ആണ്. മാത്രമല്ല പ്യുവർ വെജിറ്റേറിയൻ അത് കഴിക്കാനും പറ്റില്ല, ഫിഷ് ഓയില്. എന്നാൽ ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് നമുക്കുള്ള കിട്ടിയ ന്യൂട്രിചാർജ് വെജ് ഒമേഗ 3 നമ്മുടെ ബോഡിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. പുറമേ നമ്മുടെ ബോഡിക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല, പുറമേ നിന്നാണ് അത് കിട്ടേണ്ടത്. ഡയറക്റ്റ്ലി കിട്ടിക്കഴിഞ്ഞാൽ അത് മൾട്ടിപ്പിൾ ആയുള്ള ബെനിഫിറ്റ്. ശരിക്കും പറഞ്ഞാൽ മുടി മുതൽ നഖം വരെ എല്ലാ അവയവങ്ങൾക്കും നല്ലതാണ്. സെല്ലുകൾക്ക് കൂടുതൽ എനർജി മാത്രമല്ല, പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഇത് നല്ലതാണ്. സെല്ലുകൾക്ക് പ്രൊട്ടക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലുകളെ കൊണ്ടാണ് മസിലുകളും അതുപോലെ തന്നെ എല്ലുകളും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന് പ്രൊട്ടക്ഷൻ കിട്ടുന്നു. അൾട്ടിമേറ്റ്ലി ഒരു ഫുൾ പ്രൊട്ടക്ഷൻ. അപ്പോൾ നമ്മുടെ PVMFന്റെ കൂടെ ഈ ഒമേഗ 3 വെജ് ഒമേഗ റെഗുലർലി കഴിക്കുന്നത് നല്ലതാണ്. അത് ഏത് രോഗത്തിനും നിങ്ങൾക്ക് കണ്ണടച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ കിഡ്നി പേഷ്യൻസിനൊക്കെ നമ്മൾ വളരെ റെസ്ട്രിക്ട് ചെയ്യാറുണ്ട് മറ്റു പ്രൊഡക്റ്റിൽ, പക്ഷെ അവിടെയും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. സോ വെജ് ഒമേഗയുടെ ഗുണം മുടിക്ക് നല്ലത്, ബ്രെയിനുമായി ബന്ധപ്പെട്ട് വരുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, ഉറക്കക്കുറവ്, ടെൻഷൻ, ഡിപ്രഷൻ, അതുപോലെ അൽഷിമേഴ്സ്, പാർക്കിൻസൺ, അതിനൊക്കെ വളരെ ഗുണം ചെയ്യും. സ്ഥിരമായിട്ട് തലവേദന വരുന്ന ആളുകൾ ഇത് 2-3 വെച്ച് കഴിച്ചോളൂ, പെട്ടെന്ന് തലവേദന മാറും. പിന്നെ കണ്ണിന്റെ കാഴ്ചശക്തി നിലനിർത്താൻ നല്ലത്, നമ്മുടെ ലെങ്സിന്റെ മസിലിനെ സ്ട്രോങ് ആക്കുന്നതിനാൽ തീർച്ചയായിട്ടും. അപ്പൊ ശ്വാസം മുട്ടുള്ള ആളുകൾ ഇത് വളരെ ഗുണം ചെയ്യും, ലെങ്സിന്റെ കപ്പാസിറ്റി കൂട്ടാൻ സഹായിക്കും. അതിനേക്കാൾ ബെനിഫിറ്റ് ഇത് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട് ഹാർട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നല്ലത്. ഇൻടേൺ നമ്മുടെ ഷുഗറും BP കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാൻ നല്ലത്, ജോയിന്റുകളുടെ ഫ്രീ മൂവ്മെന്റിന് നല്ലത്, അതുപോലെ തന്നെ 4 തരത്തിലുള്ള ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ള ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ നല്ലത്, സ്കിന്നിന്റെ ഗ്ലോ കൂട്ടാൻ നല്ലത്. അങ്ങനെ മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ഉണ്ട്. ഇതൊക്കെ ഓരോന്ന് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ശരിക്കുള്ള റിസൾട്ട് അറിയാൻ പറ്റുക. ധാരാളം സ്ത്രീകളുണ്ട്, അവർക്ക് ACയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, AC വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടയർനെസ് ആണ്. ഇത് ഒരു 1 മാസം അല്ലെങ്കിൽ 2 മാസം റെഗുലർലി കൊടുത്തോളൂ, ഓട്ടോമാറ്റിക്കലി അത് മാറും.
പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഛർദിയുള്ള ആളുകൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങളിത് കൊടുത്താൽ പതുക്കെ പതുക്കെ ഛർദിയുടെ അളവ് കുറയും. ഇനി വല്ലാണ്ട് ഛർദിക്കാൻ വരുമ്പോൾ നമ്മുടെ നമ്മുടെ മല്ലിപ്പൊടി കുറച്ചെടുത്ത് വായിലിട്ട് പതുക്കനെ ചവച്ചരച്ച് കഴിക്കുക. അപ്പൊ അത് ഛർദിക്ക് നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ ഉണ്ട്. അമിതവണ്ണമുള്ള ആളുകൾക്ക് തടി കുറയ്ക്കാനുള്ളതുണ്ട്, തീരെ മെലിഞ്ഞ ആളുകൾക്ക് തടി കൂട്ടാനുള്ളതുണ്ട്, ഷുഗർ പേഷ്യൻസിനെ പ്രീ ഡയബറ്റീസ് കാറ്റഗറിയിലെ ആളുകളെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ളതുണ്ട്. പിന്നെ സീരിയസ് ആയിട്ട് എല്ല് തീരുമാനം, മുട്ടിന്റെ ചരട്ടൊക്കെ മാറ്റിവെക്കേണ്ട കേസുകൾ വരെ ഓപ്പറേഷൻ എല്ലാം സുഖപ്പെടുത്താൻ പറ്റുന്ന ന്യൂട്രിചാർട്ട് ബി ജെ ഉണ്ട്. ഗർഭിണികൾക്കും മുലയൂട്ടും അമ്മമാർക്കും ഉപയോഗിക്കാവുന്ന കേസർ പിസ്ത, ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേസർ പിസ്ത പ്രോഡക്റ്റ് ഉണ്ട്. കണ്ണിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്ന, മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ന്യൂട്രിചാർട്ട് വ്യൂ ഉണ്ട്. മെമ്മറി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും പരിഹാരമായിട്ടുള്ള ഡി എച്ച് 200 ഗർഭിണികൾക്ക്, മുലയൂട്ടും അമ്മമാർക്ക് ഏറ്റവും നല്ലത്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഏറ്റവും കൂടുതൽ വേണ്ടത് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ബ്രെയിൻ ഡെവലപ്മെന്റ് നടക്കുന്നത്, 70%. അതുപോലെ ചെറിയ കുട്ടികൾ, ഗുളികയൊന്നും കഴിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് ന്യൂട്രിചാർജ് ഡി എച്ച് ടെസ്റ്റ് കൊടുക്കാം. അപ്പോൾ ന്യൂട്രിചാർജ് കിഡ്സിന്റെ കൂടെ ടെസ്റ്റും കമ്പൾസറി ആയിട്ട് കൊടുക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഇതൊക്കെ കഴിച്ച് ജനിച്ച കുട്ടികൾ, ഒരു 8-9 കുട്ടികളെ എനിക്ക് അടുത്തറിയാം, ജനിച്ചതിന് ശേഷം അവരെ ആകെക്കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടത് അവർക്ക് തുള്ളിമരുന്ന് പോളിയോ കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. ആലോചിച്ച് നോക്കുക, ഇന്നത്തെ കാലഘട്ടത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവിടുന്നത് മരുന്നിന് വേണ്ടിയിട്ടാണ്, ഏറ്റവും കൂടുതൽ മനസമാധാനം നഷ്ടപ്പെടുന്നത് മരുന്നിന് മീൻസ് രോഗത്തെ കുറിച്ചുള്ള ചിന്തയാണ്. ചെറിയൊരു തലവേദന വരുമ്പോൾ നമ്മൾ ഏറ്റവും ഹയർ ലെവലിൽ ചിന്തിക്കുക അത് ക്യാൻസർ ആണോ അല്ലെങ്കിൽ ട്യൂമർ ആണോ എന്നുള്ളത്. അപ്പോ ചിന്താഗതികളൊന്ന് മാറ്റിയാൽ ജീവിതം മാറും. എക്സ്പാൻഡ് യുവർ തോട്ട്സ് ആൻഡ് യു ക്യാൻ എൻലാർജ് യുവർ വേൾഡ് എന്നൊരു ചൊല്ലുണ്ട്. നിങ്ങളുടെ ചിന്താ മണ്ഡലത്തെ വികസിപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയും. നമുക്കൊരു ബയോ ഏജ് ഉണ്ട്, നമ്മൾ എന്നും ചെറുപ്പമാക്കി നടത്തുന്ന ബയോ ഏജ്, 72 ബയോഗ്രീൻസ് ഔഷധികൾ ഇതിലുണ്ട്. കൂളത്തിന്റെ കായ മുതൽ, കിഴാർനെല്ലി മുതൽ, തഴുതാമ മുതൽ, അങ്ങനെ 72 ബയോഗ്രീൻസ്. 3 കാര്യങ്ങളാണ് ചെയ്യുന്നത്. ലിവർ സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കും. ലിവറിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടോ, ഫാറ്റി ലിവർ, ആർക്കൊക്കെയാ ഫാറ്റി ലിവർ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ട്. മിനിമം ഒരു ഗ്രേഡ് 1 ഫാറ്റി ലിവർ ഇല്ലാത്ത ആളുകളില്ല. അത്തരത്തിലുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. ഫാറ്റി ലിവർ, ലിവർ ഡിസോർഡർ, അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള മീൻസ് ലിവർ സിറോസിസ്, ഹിപ്പറ്റൈറ്റിസ് A, B, C, അങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അതിനൊക്കെ നല്ലത്. പിന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ദഹന വ്യൂഹത്തിലെ നഷ്ടപ്പെട്ടു പോയ സൂക്ഷ്മാണുക്കളെ തിരിച്ചു കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അപ്പൊ നല്ല ശോധന കിട്ടും. അപ്പൊ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്, പേര് തന്നെ ബയോഗ്രീൻസ്. ഇങ്ങനെ ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്. ഓരോ പ്രൊഡക്റ്റുകൾക്കും ഒരു അത്രമാത്രം ഗുണങ്ങളുണ്ട്. പ്രൊഡക്റ്റുകളെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. എന്നാലും ഹെൽത്തിന്റെ ഒരു ബേസിക് കൺസെപ്റ്റിൽ നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കഴിച്ചാൽ നമുക്ക് ഗുണം കിട്ടും, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ 60-70% അസുഖങ്ങളെ മാറ്റാൻ സഹായിക്കും. നമ്മൾ ആ രോഗിയുടെ പശ്ചാത്തലം മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവര് വളരെ സെഡൻറി ലൈഫ് ഫോളോ ചെയ്യുന്ന ഒരാളോട് അവർ അത് ഫോളോ ചെയ്തുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ രോഗിയുടെ രോഗാവസ്ഥയും അതിന്റെ പശ്ചാത്തലവും, രോഗം എങ്ങനെ വന്നു, ഞാൻ പറഞ്ഞു ടെൻഷൻ, അകാല നര വരാനുള്ള ഒരു കാരണം ടെൻഷനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞ് മനസ്സിലാക്കി നമുക്ക് അവർക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും. അതിനൊരു ഡോക്ടർ ആവശ്യമില്ല. RSM വരുന്ന ആക്റ്റീവായിട്ടുള്ള ഓരോ വ്യക്തികളും സ്വയം ഡോക്ടറായിട്ട് മാറും. നമ്മുടെ കുടുംബത്തിന്റെ ഡോക്ടറായിട്ട് നമുക്ക് തന്നെ മാറാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ മാറാൻ സാധിക്കട്ടെ. പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞാൽ തീരാത്ത അത്രമാത്രം പ്രൊഡക്റ്റിന് എനിക്ക് ഒന്നും കിടക്കുന്നില്ല. പക്ഷേ ഇത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ, ഇത് കേട്ട നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല, നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ 70% പ്രശ്നങ്ങൾ ഇതുകൊണ്ട് തന്നെ മാറും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്താൽ 70% ഹെൽത്ത് ഇഷ്യൂസ് വിൽ ബി ക്യൂർഡ്. ദ റെസ്റ്റ് 30 ക്യാൻ ബി ക്യൂർഡ് ബൈ ഡൂയിങ് എക്സസൈസ്. അടുത്ത 30% മാറ്റാൻ ചെയ്താൽ മതി. നല്ല രീതിയിൽ റെഗുലർ ആയിട്ട് വ്യായാമം ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ശീലം നമ്മൾ കൊണ്ടുവരും. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഒരു ഡ്രിൽ പീരീഡ് പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും ഡ്രില്ല് നടക്കുന്നുണ്ടോ എന്ന് അറിയില്ല അല്ലെ. പണ്ട് കാലത്തൊക്കെ സ്കൂളിന് വലിയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, പിള്ളേർ ഇറങ്ങി കളിച്ചിരുന്നു, ഇന്ന് കളിയൊന്നുമില്ല, അവിടെ സ്കൂൾ ബസ് പാർക്ക് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ വ്യായാമത്തിന് കുറച്ച് പ്രാധാന്യം കൊടുത്തുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമുക്ക് കൊണ്ടുവന്നാൽ നല്ലതാണ്. അത് ആദ്യം വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ആദ്യം അച്ഛനും അമ്മയും തുടങ്ങണം. നമ്മൾ എന്ത് പറഞ്ഞാലും പറയും സമയമില്ല എന്നല്ലേ. സമയം ധാരാളം കിട്ടുന്ന ഒരു സമയമുണ്ട്, ICU കിടക്കുമ്പോൾ. അവിടെ കിടക്കുമ്പോൾ പിന്നെ നമുക്ക് സമയത്തിന് ക്ഷാമമില്ല. പക്ഷെ നമ്മളെ കൊണ്ടുവന്ന ആളുകൾക്ക് തീരെ സമയമില്ല, പിന്നെ പണാന്വേഷിച്ച് പോകണ്ടേ. അങ്ങനൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, ചെറിയ കാര്യങ്ങളുടെ വലിയ റിസൾട്ട് തരിക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഇത്തരം ക്ലാസ്സുകളും ഈ ആശയങ്ങളും ഈ പ്രൊഡക്റ്റുകളും ഈ സംവിധാനവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ ക്ലാസ്സുകളിലും പറയാറുണ്ട്, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിൽ എന്നും എല്ലാവരും സൗഖ്യത്തോടെ കഴിയട്ടെ. ഓക്കെ, ആ സൗഖ്യം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്താൽ മതി.
നല്ല മനസ്സുണ്ടാവുക, നന്മ മനസ്സിൽ നടക്കുക, ആളുകളിലേക്ക് ഈ ആശയം, സുന്ദരമായ ആശയത്തെ എത്തിക്കുക. അതിന് മടിയൊന്നും വിചാരിക്കേണ്ട. ഓക്കെ, വൺസ് അഗെയിൻ, JRCM, ജയ് ഹിന്ദ്.